Hi, welcome to Pavi YouTube channel. How are you all? ഹലോ, എല്ലാവരും സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിരിക്കണോ? പിന്നെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ എക്സ്പോയിലേക്ക് പോവാണ് കേട്ടോ. ഞങ്ങൾ ലവ് ലേക്ക് ഉണ്ടല്ലോ, അതേ സെയിം കോൺസെപ്റ്റ് തന്നെയാണ് ഇവിടെയുള്ളത്. അപ്പോൾ അതൊരു പ്ലെയിൻ ഏരിയ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഫുൾ കണ്ടാലോ? ഇവിടെ ക്യാമ്പിംഗ് ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലമാണ് കേട്ടോ. നല്ല വ്യൂ എല്ലാം ഉണ്ട്. ഈവനിങ് സമയത്ത് പോയാൽ നന്നായി ഉണ്ടാവും. ഫസ്റ്റ് ഒക്കെ കണ്ട് പിന്നെ ഒരു കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ബാർബിക്യൂ എല്ലാം ചെയ്യാം, ക്യാമ്പിങ് ഇതെല്ലാം ചെയ്യാം.
പിന്നെ അവിടെ നിറയെ പേര് ക്യാമ്പിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഒരു ഷെഡുമാരൊക്കെ കെട്ടിയിട്ട് കുറേ ആൾക്കാർ അവിടെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ബോളൊക്കെ വെച്ചിട്ട്. പിന്നെ ബാഡ്മിൻ്റൺ, അത് നമുക്ക് പ്ലെയിൻ സ്ഥലമാണല്ലോ, അപ്പോൾ നമുക്ക് എന്താണ് ആവശ്യം കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്യാം. കാരണം നമ്മൾ വീട്ടിലേ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലേ ബോറടിക്കില്ല. അപ്പോൾ കുറച്ച് നേരം അവിടെ ഫ്രീ ആണ്. അപ്പോൾ നമുക്ക് അവിടെ പോയി കുറച്ച് നേരം ഇരുന്നിട്ട് വരാം. ഇവിടെ നിറയെ ഡിയറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കണ്ട് ഓടുന്ന കണ്ടില്ലേ, നിറയെ ഉണ്ടായിരുന്നതാ നിൽക്കുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ അത് ഓടുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.